സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ച നേതാവാണ് ഉമ്മൻചാണ്ടി. രാഷ്ട്രീയ വളർച്ചയുടെ കൊടുമുടി കീറുമ്പോഴും ജന്മനാടുമായും നാട്ടുകാരുമായും സൂക്ഷിച്ച ഹൃദയബന്ധമാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ വ്യത്യസ്തനാക്കിയത്. തുടർച്ചയായി 53 കൊല്ലം ഒരു മണ്ഡലത്തിൽ നിന്ന് തന്നെ ജയിക്കുകയെന്ന അത്യപൂർവ ബഹുമതിയാണ് ആ ഹൃദയബന്ധത്തിനുള്ള സമ്മാനമായി പുതുപ്പള്ളിക്കാർ ഉമ്മൻചാണ്ടിക്ക് കൊടുത്തത്. കുഞ്ഞുഞ്ഞിന് എന്നും പ്രിയപ്പെട്ടതായിരുന്നു പുതുപ്പള്ളി. 5 പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും പുതുമ നഷ്ടപ്പെടാത്തൊരു പാരസ്പര്യമായിരുന്നു ഉമ്മൻചാണ്ടിയും പുതുപ്പള്ളിയും തമ്മിലുണ്ടായിരുന്നത്. മഞ്ചേശ്വരത്തിനും പാറശാലയ്ക്കുമിടയിലെ നിരന്തര യാത്രകളിലൂടെ രാഷ്ട്രീയ കേരളത്തോളം വളർന്ന ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിന്നായിരുന്നു ആ യാത്രകളത്രയും തുടങ്ങിയതും അവസാനിപ്പിച്ചതും. അത്രയും ഇഷ്ടമായിരുന്നു തൻ്റെ ജന്മനാടിനോട്. പുതുപ്പള്ളി MLA നിന്ന് സംസ്ഥാന മുഖ്യമന്ത്രി പദത്തിലേക്ക് വളർന്നപ്പോഴും തലസ്ഥാനത്തൊരു പുതുപ്പള്ളി ഹൗസ് തുറന്ന് ഉമ്മൻചാണ്ടി ജന്മനാടിനെ കൂടെ കൂട്ടി. അന്ന് പുതുപ്പള്ളിക്കാർക്ക് കൊടുത്ത വാക്കാണിത്, എല്ലാ ഞായറാഴ്ചയും പുതുപ്പള്ളിയിൽ എത്തും. 40 വർഷം മുടങ്ങാതെ ആ പതിവ് തുടർന്നിരുന്നു. 1970 തനിക്ക് ആദ്യമായി വോട്ട് ചെയ്ത പുതുപ്പള്ളിക്കാരുടെ മക്കളിലേക്കും പേരക്കുട്ടികളിലേക്കും അവരുടെ മക്കളിലേക്കും വേരുപടർത്തിയൊരു വ്യക്തിബന്ധമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ നെറുകയിലേക്ക് വളർന്നു കയറാനുള്ള ഉമ്മൻചാണ്ടിയുടെ അടിത്തറയെന്ന് പറയുന്നത് പുതുപ്പള്ളി തന്നെയാണ്. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരിക്കെ പോലും ആഴ്ചയിലൊരിക്കൽ പുതുപ്പള്ളിയിൽ വരാറുണ്ടായിരുന്നു അദ്ദേഹം. കോവിഡ് മഹാമാരിയുടെ കാലത്ത് യാത്ര മുടങ്ങിയപ്പോഴും രോഗം പിടിമുറുക്കിയപ്പോഴും മാത്രമാണ് ഈ ഒരു രീതിക്ക് മാറ്റം വന്നത്. പുതുപ്പള്ളിയിലെ വീട്ടിൽ ഏത് സമയത്തും സഹായം ചോദിച്ച് ചെന്നാലും അദ്ദേഹം ആ വീട്ടിലുണ്ടെങ്കിൽ ഒരാളെയും മടക്കി അയക്കില്ല. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ രാവിലെ തന്നെ പ്രവർത്തകരും നിവേദനം നൽകാനുള്ളവരും എത്തും. എത്ര ദൂരത്തു നിന്ന് വന്നാലും ആരെയും മടക്കി വിടാറില്ല അദ്ദേഹം. ഏത് പ്രശ്നങ്ങളിലും കഴിയുന്നത്രയും പരിഹരിക്കാൻ അദ്ദേഹം നിരന്തരം പ്രവർത്തിച്ചു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വഷളാകുകയും പഴയതുപോലെ സജീവമാകാൻ കഴിയാതെ വരികയും ചെയ്തതിനാൽ തൻ്റെ വീടിൻ്റെ ജനാലകൾ തുറന്നിട്ടാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹം കേട്ടത്. അത്രയും പ്രാധാന്യമുണ്ട് പുതുപ്പള്ളിക്കാർക്ക്. പുതുപ്പള്ളിയിലെയും കോട്ടയത്തെയും ഏത് വീടുകളിലും നിറസാന്നിധ്യമാണ് ഉമ്മൻചാണ്ടി. കല്യാണ വീടുകളായാലും മരണ വീടുകളായാലും ഏത് പാതിരാവിലും എന്താവശ്യത്തിനും ഓടിയെത്താനാവുന്ന വ്യക്തിയാണ് സ്വന്തം കുഞ്ഞുഞ്ഞ്. ലോകത്തെവിടെയാണെങ്കിലും ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ കാരൂട്ട് വള്ളക്കാലിലെ വീട്ടിൽ കുഞ്ഞുഞ്ഞുണ്ടാവുമെന്നും എല്ലാ പ്രശ്നങ്ങൾക്കും അന്നൊരു പരിഹാരം കാണുമെന്നുള്ള ഉറപ്പിലായിരുന്നു ശരാശരി പുതുപ്പള്ളിക്കാരൻ്റെ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലത്തെ ജീവിതവും. അതുകൊണ്ട് തന്നെയാണ് 1970 2021 ഇടയിലെ തിരഞ്ഞെടുപ്പുകളിലെല്ലാം എതിരാളികൾ മാറി മാറി വന്നിട്ടും ഉമ്മൻചാണ്ടി അല്ലാതൊരു പേര് പുതുപ്പള്ളിക്കാരുടെ മനസ്സിലേക്ക് കയറാതിരുന്നതും. പുതുപ്പള്ളി അല്ലാതൊരു സുരക്ഷിത മണ്ഡലത്തെക്കുറിച്ച് ഉമ്മൻചാണ്ടി ആലോചിക്കാതിരുന്നതും. പുതുപ്പള്ളിക്കാർക്കൊപ്പം പുതുപ്പള്ളി പുണ്യാളനും തനിക്ക് കൂട്ടുണ്ടെന്ന ചിന്തയായിരുന്നു പ്രതിസന്ധി കാലങ്ങളിലെല്ലാം ഉമ്മൻചാണ്ടിയുടെ ആത്മവിശ്വാസം. രാഷ്ട്രീയമായി വേട്ടയാടിയവർക്കെല്ലാം തിരിച്ചടി കിട്ടിയ കാലത്ത് പുതുപ്പള്ളി പള്ളിക്ക് മുന്നിൽ ഏകനായി പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഉമ്മൻചാണ്ടിയുടെ ചിത്രമായിരുന്നു ആരാധകരുടെ മറുപടി. ഒരിക്കൽ കൂടി കുഞ്ഞുഞ്ഞ് പുതുപ്പള്ളിയിലേക്ക് വരും. കാരൂട്ട് വള്ളക്കാലിലെ വീട്ടിൽ തന്നെ കാണാൻ കൂടി നിൽക്കുന്ന പ്രിയപ്പെട്ടവരുടെ സ്നേഹമറിയും.